എനിക്കെന്നിട്ട് ബോറിങ് ഡേയ്സ് ആണ് ഉണ്ടാവാറ്. ഇന്ന് എൻ്റെ ഒരു ബോറിങ് ഡേ ആണ്. സോ ഞാൻ വിചാരിച്ചു ഈ വേനലൊക്കെ കാരണം ചെടികളെല്ലാം ഉണങ്ങിപ്പോയി. വീട്ടിലാണെങ്കിൽ ആവശ്യത്തിനുള്ള വാട്ടറുമില്ല. ഇവിടെയൊക്കെ കൂടിക്കിടന്ന കരിയിലകളെല്ലാം വാരി അവിടെയെല്ലാം വൃത്തിയാക്കി ശേഷിക്കുന്ന എൻ്റെ ടർട്ടിലിനെയൊക്കെ ഭംഗിയായി നിർത്തി ഫാഷൻ ഫ്രൂട്ട് ഉള്ള ചില്ലകളൊക്കെ കെട്ടി ബാക്കിയൊക്കെ വെട്ടി അടുക്കി തൂച്ചു വൃത്തിയാക്കി ഭംഗിയാക്കി എന്നിട്ട് കുറച്ച് ടൈമാണ് സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി. നല്ല വെയിലുണ്ട്.